വിരിയാത്ത മുട്ടയ്ക്കുള്ളിൽ ദിനോസർ ഭ്രൂണമോ, 7 കോടി വർഷം പഴക്കമുള്ള അപൂർവ ഫോസിൽ ചൈനയിൽ നിന്നും കണ്ടെത്തിയിരിക്കുകയാണോ? നമുക്ക് നോക്കാം. മുട്ടയ്ക്കുള്ളിൽ കാലുകളോട് ചേർത്ത് വെച്ച മുഖവും നീണ്ടവാലുമായി ഒരു ദിനോസർ കുഞ്ഞ്. 6.6 കോടി വർഷം പിന്നിട്ടിട്ടും എല്ലുകൾക്കോ മറ്റു ശരീരഭാഗങ്ങൾക്കോ കേടുപാടുകളില്ല. 20 വർഷം മുൻപ് കണ്ടെത്തിയിട്ടും അവഗണിക്കപ്പെട്ടു കിടന്നിരുന്ന ഒരു അപൂർവ ഫോസിൽ ഇന്ന് പരിണാമ ചരിത്രത്തിലേക്ക് വഴിതുറക്കുകയാണ്. വളർത്തു കോഴികൾ ഉൾപ്പെടെയുള്ള പക്ഷികളുമായി ദിനോസറുകൾക്കുള്ള ബന്ധം വെളിവാക്കുന്നതാണ് ചൈനയിൽ നിന്ന് കണ്ടെത്തിയ ഈ ഫോസിൽ. തെക്കൻ ചൈനയിലെ ജിയാനഷി പ്രവിശ്യയിലെ ഗാങ്ഷുവിൽ നിന്നാണ് 2000 ഈ ദിനോസർ മുട്ട കണ്ടെത്തിയത്. സമീപത്തുനിന്ന് പാറ ഖനനം ചെയ്യുന്ന ജിംഗ്ലിയാങ് ഗ്രൂപ്പാണ് ഈ മുട്ട കണ്ടെത്തിയത്. ഇവ ദിനോസറുകളുടെ ഫോസിലാകാമെന്ന് സംശയിച്ച കമ്പനി ജീവനക്കാർ ഇത് സൂക്ഷിച്ചു വയ്ക്കുകയായിരുന്നു. എന്നാൽ 10 വർഷത്തിനു ശേഷം 2010 കമ്പനി ഇംഗ്ലിയാങ് സ്റ്റോൺ നേച്ചർ ഹിസ്റ്ററി മ്യൂസിയം തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി മുൻപ് സൂക്ഷിച്ചു വച്ചിരുന്ന പുരാവസ്തുക്കൾ പരിശോധിച്ചതോടെയാണ് ദിനോസർ മുട്ടയ്ക്കുള്ളിൽ എല്ലുകളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് വിശദമായ പരിശോധനയിൽ മുട്ടയ്ക്കുള്ളിൽ ഒരു ദിനോസർ ഭ്രൂണമുള്ളതായി വിദഗ്ധർ സ്ഥിരീകരിക്കുകയായിരുന്നു. ബേബി ഇംഗ്ലിയാങ് എന്നാണ് ശാസ്ത്രജ്ഞർ ഈ ഭ്രൂണത്തിന് പേരിട്ടിട്ടുള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും അപൂർവമായ ഫോസിലുകളിലൊന്നാണ് ലഭിച്ചതെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ദിനോസർ ഭ്രൂണങ്ങൾ വളരെ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഫോസിലുകളാണ്. കിട്ടുന്ന പല ഫോസിലുകളും പൂർണ്ണമായിരിക്കില്ല. എല്ലുകളുടെ സ്ഥാനവും തെറ്റിയിരിക്കും. പക്ഷികളുമായി അടുത്ത ബന്ധമുള്ള ഓവിറാപ്റ്റോസർ എന്ന ദിനോസർ വകഭേദത്തിന്റെ ഭ്രൂണമാണ് ഫോസിൽ രൂപത്തിൽ കിട്ടിയിട്ടുള്ളത്. 2 കാലിൽ നടക്കുന്ന ഇവയ്ക്ക് ചെറിയ മുൻകാലുകൾ മാത്രമാണുള്ളത്. എന്നാൽ ഇവയ്ക്ക് പറക്കാനുള്ള ശേഷിയില്ല. എന്നാൽ പക്ഷികൾ മുട്ടയ്ക്കുള്ളിൽ കഴിയുന്ന അതേ രീതിയിലാണ് ദിനോസർ കുഞ്ഞും മുട്ടയ്ക്കുള്ളിൽ കിടന്നിരുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷിയല്ലാത്ത ഒരു ജീവിവർഗം ഭ്രൂണാവസ്ഥയിൽ ഈ അവസ്ഥയിൽ കഴിയുന്നത് ഇത് ആദ്യമായാണ് കണ്ടെത്തുന്നതും. കാലുകൾ പിൻകാലുകളോട് ചേർത്ത് പുറംഭാഗം മുട്ടത്തോടിനോട് ചേർന്നു വരുന്ന രീതിയിലാണിത്. ദിനോസർ ഭ്രൂണവും കോഴിയുടെ ഭ്രൂണവും ഒരേ തരത്തിലാണ് മുട്ടയ്ക്കുള്ളിൽ കിടക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. മുട്ട വിരിയുന്നതിന് മുൻപ് ഇരുജീവി വർഗങ്ങൾക്കും ഒരേ തരത്തിലുള്ള സ്വഭാവ രീതികളാണ് ഉണ്ടായിരുന്നത് എന്ന് തെളിയിക്കുന്നതാണ് ഇത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പക്ഷികൾ ഇത്തരം പറക്കാൻ ശേഷിയില്ലാത്ത ദിനോസറുകളിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് തെളിയിക്കുന്നതാണ് പുതിയ കണ്ടെത്തൽ. ഫോസിലിന് 6.6 കോടി മുതൽ 7.2 കോടി വർഷം വരെ പഴക്കമുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്നത്തെ പല പക്ഷികളുടെയും ആവിർഭാവം ഇത്തരം ദിനോസറുകളിൽ നിന്നാണെന്നതിന്റെ തെളിവായി ഇത് കണക്കാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.